चैतन्येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा तदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकाकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी कृष्णभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। लेवल 3 हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण माताजी। ഹരേ കൃഷ്ണ. നമ്മൾ അധ്യായം 1 ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, അധ്യായം 1 കഴിഞ്ഞു. ഇന്ന് നമ്മൾ അധ്യായം 2 കടക്കുകയാണ്. അപ്പൊ ഭക്തി രസാമൃത സിന്ധു രചിച്ചത് രൂപ ഗോസ്വാമി. നമുക്ക് ആദ്യം തന്നെ 6 ഗോസ്വാമിമാരുടെയും പ്രണാമം സമർപ്പിക്കാം. നാനാശാസ്ത്ര വിചാരണൈ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ശരണാകരോ രാധാ ഭജന ആനന്ദേന താലിതോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. ഹരേ കൃഷ്ണ. ആദ്യത്തെ നമ്മള് ശുദ്ധ ഭക്തി സേവനത്തിന്റെ നിർവചനം ഭക്തിരസാമൃത സിന്ധൂല നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ശ്ലോകം അന്യാഭിലാഷിതാശൂന്യം ഹരേ കൃഷ്ണ. ഈ ശ്ലോകം എവിടെ നിർത്തിയാണ്? രണ്ടാമത്തെ ശ്ലോകം ചൈതന്യ ചരിതാമൃതം. ചൈതന്യ ചരിതാമൃതം. നാരദ പഞ്ചരാത്രത്തിൽ നിന്ന് എടുത്തതാണ്. ഹരേ കൃഷ്ണ. മാതാജി, ചൈതന്യ ചരിതാമൃതത്തില് കൂടുതലും മറ്റുള്ള പുസ്തകത്തിലെ റെഫറൻസ് ആണ് അതിനകത്തുള്ളത്. അതിനകത്ത് അഥവാ ഉണ്ടെങ്കിലും അതിന് വേറെ എവിടുന്നേലും എടുത്തതായിരുന്നു. അപ്പൊ ഈ ശ്ലോകം നാരദ പഞ്ചരാത്രത്തിൽ നിന്നുള്ളതാണ്. അപ്പൊ ഇത് റെഫറൻസ് ശാസ്ത്രത്തിലുള്ളതാണെന്ന് കാണിക്കാൻ രൂപഗോസ്വാമി ഇത് റെഫറൻസ് വെച്ചിട്ടാണ് അന്യാഭിലാഷിത ശൂന്യം എന്ന ഈ ശ്ലോകം രൂപഗോസ്വാമി രചിച്ചത്. അപ്പോ ഈ ഒരു ശ്ലോകം സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേണ ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഹരേ കൃഷ്ണ. ഇനി ഈ ഒരു ശ്ലോകം കൂടെ നമ്മൾ പഠിക്കാനുണ്ട്. ഇത് അത ശ്രീകൃഷ്ണ നാമാദി നാഭവേ ഗ്രാഹ്യമിന്ദ്രിയൈ സേവേന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. ഈ ഒരു ശ്ലോകവും നമുക്ക് വരുന്ന ക്ലാസ്സിലും പഠിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ആദ്യം ഇതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ട് കണ്ടു. ആദ്യത്തെ അധ്യായത്തില് നമ്മൾ 6 കാര്യങ്ങൾ കണ്ടു. എന്തായിരുന്നു അത്? ഭക്തിരസം 6 കാര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നല്ലോ. എന്തായിരുന്നു അതൊക്കെ? 6 ഭക്തി സേവനം, ശുദ്ധ ഭക്തിയിലുള്ള ക്ലേശാഗ്നി, ശുഭദ, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ,
അവസാനം മോക്ഷ ശ്രീകൃഷ്ണ ആകർഷണി. ആകർഷണി. ക്ലേശാഗ്നി ഭൗതിക ക്ലേശങ്ങളിൽ നിന്നുള്ള മുക്തി, ശുഭത മോക്ഷ ലഘുക്തകൃത് ദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണി. ഇതില് ആദ്യത്തെ രണ്ടെണ്ണം ഏത് വിഭാഗത്തിൽ വരും? സാധന ഭക്തിയിൽ വരും. സാധന ഭക്തി. ക്ലേശാഗ്നി, ശുഭത, സാധന ഭക്തി. മോക്ഷ ലഘുക്തകൃത് സുദുർലഭ എന്ന് പറയുന്നത് ഭാവഭക്തിയിൽ വരും. ഭാവഭക്തിയില് ഭാവഭക്തി. സാന്ദ്രാനന്ദ വിശേഷാത്മ പ്രേമഭക്തിയില് ശ്രീകൃഷ്ണാകർഷണീയം പ്രേമഭക്തിയിൽ വരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് തെറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? മെയിൻ കാരണം എന്താണ്? നമ്മൾ എല്ലാരും പാപം ചെയ്യുന്നു. പാപം ചെയ്യാനുള്ള റീസൺ എന്താണ്? അവിദ്യ കൊണ്ടാണ്. അവിദ്യ അറിവില്ലായ്മ കൊണ്ട്. തെറ്റ് ചെയ്യുന്നത്. അറിവില്ലായ്മ കൊണ്ട്. അപ്പൊ ആ അവിദ്യനെ നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഭക്തിയിലൂടെ നമുക്ക് അവിദ്യ ഇല്ലാതാകും. അങ്ങനെ അവിദ്യ ഇല്ലാന്നുണ്ടെങ്കിൽ ബീജം. ബീജം എന്ന് പറഞ്ഞാൽ എന്താണ്? പാപം ചെയ്യാനുള്ള ആഗ്രഹങ്ങള്. പാപം ചെയ്യാനുള്ള ആഗ്രഹം. അപ്പൊ ആ ആഗ്രഹം കാരണമാണ് നമ്മൾ പാപം ചെയ്യുന്നത്. പാപം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ഈ ക്ലേശ അഗ്നി, ഈ ക്ലേശങ്ങളെല്ലാം കത്തിച്ചു കളയാൻ അവിദ്യ ഇല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. അവിദ്യ കാരണമാണ് നമുക്ക് പാപം ചെയ്യാനുള്ള പ്രേരണ, ആഗ്രഹം വരുന്നത്. ആ ആഗ്രഹവും കാരണം പാപം ചെയ്യുന്നു. പാപം ചെയ്യുന്നത് കാരണം അതിന്റെ ഫലം അനുഭവിക്കുന്നു. അപ്പൊ അവിദ്യ ഇല്ലാതാക്കി നമ്മൾ ആ ജ്ഞാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. നമ്മളിവിടെ പ്രാരാബ്ധ കർമ്മം എല്ലാം പറഞ്ഞു. കൂടം, ബീജം, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇനി ശുഭത. അപ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, ആ ഒരു ഏറ്റവും മംഗളകരമായതാണ് കൃഷ്ണാവബോധം എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം മോക്ഷ ലഘുതകൃത് എന്താണെന്ന് കണ്ടു. കൂടാതെ സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണി. ഈ രണ്ടാമത്തെ അധ്യായം പ്രാഥമിക ഭക്തിയുത പ്രവർത്തനങ്ങളാണ് രണ്ടാമത്തെ അധ്യായത്തില് ശ്രീരൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ പ്രാഥമിക, ആദ്യം നമ്മൾ ഭക്തി ചെയ്യാനായിട്ട് ഭക്തി ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇവിടെ നമ്മുടെ ആ പുസ്തകത്തില് രണ്ടാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ പാരഗ്രാഫില് നമുക്ക് കാണാം. 25-ാമത്തെ പേജില് ആദ്യത്തെ പാരഗ്രാഫില് പറയുന്നുണ്ട്, രൂപ ഗോസ്വാമിയുടെ നമുക്ക് ഭക്തി 3 തരത്തിലുള്ള ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള ഭക്തി ഏതൊക്കെയാണ്? 3 തരത്തിലുള്ള ഭക്തി. ഒന്ന് സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഈ ഭക്തിയെ 3 ആയിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. 3 തരത്തിലുള്ള 3ആയി തരം തിരിച്ചിരിക്കുന്നു. ഭക്തി രസാമൃത സിന്ധുവിൽ രൂപ ഗോസ്വാമി ഭക്തിയെ 3ആയി തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ അത് ഏതൊക്കെയാണ്? സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇപ്പൊ സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ചെയ്യുന്നതാണ് സാധനാഭക്തി. അതായത് നമ്മൾ നിയമ നിബന്ധനകളോടുകൂടി ഭക്തിയുത സേവനത്തിന്റെ ഒരു ഗുരു നിർദ്ദേശിച്ച പ്രകാരം നമ്മൾ ആ ഒരു ഭക്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് 16 മാല ജപിക്കുന്നു, നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നു, കൂടാതെ ഇപ്പം ദാമോദര മാസമൊക്കെ നമ്മൾ ആചരിക്കുന്നു. അങ്ങനെ നമുക്ക് പറഞ്ഞു തന്നത് കേട്ടുകൊണ്ട് നമ്മൾ അത് ചെയ്യുന്നതാണ് സാധനാഭക്തി. ഭാവഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ആരും പറഞ്ഞു തരണ്ട, പക്ഷെ അതിയായി ഭഗവാനോടുള്ള ആ ഒരു വികാരം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആ ഒരു ഗുരു പറഞ്ഞിട്ടുണ്ട് 16 മാല ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളെ ഉള്ളിലുള്ള വികാരം കൊണ്ട് ചെയ്യുന്നതല്ല. അപ്പൊ ആ ഉള്ളിലെ വികാരം കൊണ്ട് ഭഗവാനോട് അത്രയും ആസക്തിയോടുകൂടി ചെയ്യുന്നതാണ് ഈ ഭാവഭക്തിയും പ്രേമഭക്തിയിലും വരുന്നത്. പ്രേമഭക്തിയാണ് ഭഗവാനോടുള്ള ഭക്തിയിൽ അങ്ങ് അത്യുത്തമത്തിൽ നിൽക്കുന്നത്, ഉന്നതിയിൽ നിൽക്കുന്ന ഭക്തിയാണ് പ്രേമഭക്തി. അപ്പൊ പ്രേമഭക്തിയിൽ എത്തുക എന്നുള്ളതാണ് സാധന ഭക്തിയുടെ ലക്ഷ്യം. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം ഈ സാധന ചെയ്യുകയും 16 മാല ചൊല്ലുകയും ഇങ്ങനെ ഏകാദശി എടുക്കുകയും ഭഗവാനെ ആരാധന ചെയ്യുന്നതും ഇതെല്ലാം ചെയ്യുന്ന എന്താണ്? നമുക്ക് ആ പ്രേമഭക്തിയിൽ എത്തണം. ആ പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൃദയം മൊത്തവും ഭഗവാന് അർപ്പിച്ച് മറ്റൊന്നും നമ്മളെ ബാധിക്കാതെ 24 മണിക്കൂർ ഉറക്കത്തിൽ പോലും ഭഗവാനായിരിക്കും നമ്മുടെ ഉള്ളിലുള്ളത്. അത്രയും വലിയ വികാരം ഭഗവാനോട് തോന്നുന്നതാണ് പ്രേമഭക്തി. അപ്പൊ ആ പ്രേമഭക്തിയിൽ എത്തുക എന്നുള്ളതാണ് സാധനാ ഭക്തിയുടെ ലക്ഷ്യം.
അപ്പൊ ഇവിടെ ഇടയ്ക്ക് ഒരു ഭക്തി വന്നതാണ് ഭാവഭക്തി. അപ്പോ നമുക്ക് തോന്നും ഈ ഭാവഭക്തിയും പ്രേമഭക്തിയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഭാവഭക്തി, പ്രേമഭക്തി രണ്ടും ഭഗവാനോടുള്ള ആസക്തിയുണ്ട്. എന്നാൽ അത് ഉന്നതിയിൽ നിൽക്കുന്നത് പ്രേമഭക്തിക്കാണ്. അപ്പൊ ഈ ഭാവഭക്തിക്കുള്ള പ്രശ്നം എന്താണ്? അപ്പൊ ഭാവഭക്തി നമ്മള് ഉപദേശാമൃതത്തിൽ കണ്ടു. ഭാവഭക്തിയും പ്രേമഭക്തിയും എന്ന് പറയുമ്പോൾ ഒരു സൂര്യൻ ഉദിച്ചു വരികയാണ്. അപ്പൊ ഉദിക്കുമ്പോ ആ രശ്മികളുണ്ട്, പിന്നെ അത് ഫുൾ ഉദിച്ച്, അതായത് സൂര്യ ഉദയ സമയത്ത് വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ചെറിയ പ്രകാശം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കുറെ കഴിയുമ്പോൾ സൂര്യൻ ഫുൾ ആയിട്ട് ഉദിച്ചു വന്ന് എല്ലാ പ്രകാശവും കിട്ടുന്നു. അപ്പൊ ആ ഒരു വ്യത്യാസമാണ്. സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു സ്ഥിതിയാണ് ഭാവഭക്തി. പ്രേമത്തിൽ എത്തിയിട്ടില്ല, അതിന് തൊട്ടു മുമ്പുള്ള സ്റ്റേജാണ് ഭാവഭക്തി. അപ്പൊ ഈ ഭാവഭക്തിയിൽ നമ്മളിങ്ങനെ നിൽക്കാനുള്ള കാരണം എന്തുകൊണ്ട് ഈ ഭാവഭക്തിയിൽ പോകാതെ ഡയറക്റ്റ് ആയിട്ട് പ്രേമഭക്തിയിലോട്ട് പോകാൻ പറ്റുന്നില്ല? അതിന് കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മള് ഭക്തി ചെയ്യുമ്പോ ഏറ്റവും പ്രശ്നം എന്താണ്? ഭക്തിയിൽ തടസ്സമായിട്ടുള്ളത് എന്തായിരിക്കും? നമ്മളെ ഭക്തിയിൽ തടസ്സമായിട്ട് വരുന്നത് നമ്മൾ ചെയ്യുന്ന പാപങ്ങളാണോ, അതോ അതിനേക്കാളും വലിയ പാപം വേറെ എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. നമ്മൾ ഭക്തി ചെയ്യുമ്പോ ഭക്തിയിൽ മുന്നോട്ട് പോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന എന്താണെന്ന് പറയാൻ പറ്റുമോ? ആഗ്രഹങ്ങളല്ലേ? പാപങ്ങളല്ലേ മാതാജി? പാപങ്ങൾ, അപരാധങ്ങളാണോ? അപരാധങ്ങൾ, ഭൗതികാഗ്രഹങ്ങള്, ഇന്ദ്രിയാസക്തി, ഭൗതിക ആഗ്രഹങ്ങൾ, ആസക്തി, അതൊക്കെ അപരാധങ്ങൾ. ഇപ്പൊ ഒരു മാതാജി പറഞ്ഞു അപരാധം. നമുക്ക് നമ്മൾ പാപം ചെയ്യും. ചില പാപങ്ങൾ എന്ന് പറയുമ്പോ ചില ഈ നിബന്ധനകൾ പറയുമ്പോ അതിന് ചെയ്യാതിരിക്കുകയോ, അതിൽ 4 നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആ നിയമം ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പാപം വരും. അപ്പൊ ഈ പാപം എന്ന് പറഞ്ഞാൽ ഈ പാപത്തിനെ നശിപ്പിക്കാൻ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. അത് ഉദാഹരണമായിട്ട് നമ്മള് ഇപ്പൊ നാമം ജപിക്കുമ്പോൾ തന്നെ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ തന്നെ കുറെ പാപങ്ങൾ നശിച്ചു. നമ്മൾ പല പല പാപങ്ങൾ ചെയ്തതും അത് നശിപ്പിക്കാൻ സാധിക്കും. കൂടാതെ നമ്മള് തുളസിക്ക് ഫലം വെക്കുമല്ലോ, യാനി താനി ചാപ്പാപാനി ബ്രഹ്മഹത്യതി കാനീശ. അങ്ങനെ തുളസിയെ 4 വട്ടം ഫലം വെക്കുമ്പോ എന്താണ്? ബ്രഹ്മഹത്യ പാപം വരെ നശിക്കുമെന്നാണ് അത് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ നശിപ്പിക്കാൻ നമുക്ക് സാധിക്കാൻ. പക്ഷെ അതിലും വലുതാണ്, ഏറ്റവും അപകടമായിട്ടുള്ളതാണ് വൈഷ്ണവ അപരാധം. വൈഷ്ണവ അപരാധം ചെയ്തു കഴിഞ്ഞാൽ രാധാറാണിയുടെ ആ ഒരു കാരുണ്യം നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്. രാധാറാണിയുടെ ആ ഒരു ശക്തി കൊണ്ടാണ് നമുക്ക് ഈ സാധനയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. എന്നാൽ വൈഷ്ണവ അപരാധം ചെയ്താൽ രാധാറാണി നമ്മളെ വിട്ടുപോകും. അതായത് അപരാധമാണ് നമ്മൾ അങ്ങനെ സാധനയൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയി നല്ല രീതി വന്നപ്പോ ഇടയ്ക്ക് വെച്ച് നമ്മളിങ്ങനെ ബ്ലോക്കിൽ പെട്ടുപോകും. ആ ബ്ലോക്കിൽ പെട്ടുപോകുന്നത് ഈ അപരാധമാണ്. ഇപ്പൊ ഭാവഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത അപരാധത്തിന്റെ ആ ഒരു പ്രതികരണങ്ങൾ ചെറിയ തോതിലുള്ള ആ അപരാധത്തിന്റെ പ്രതികരണങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ് ഭാവഭക്തിയിൽ നിൽക്കുന്നത്. ഭാവത്തിൽ നിന്ന് പ്രേമത്തിൽ എത്താൻ കുറച്ച് സമയം അവിടെ നമ്മൾ ചെയ്ത അപരാധത്തിന്റെ തോതനുസരിച്ച് നമ്മൾ ആ ഒരു സമയം എടുക്കും. അപ്പൊ അങ്ങനെ വലിയ അപരാധമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്തിയെ ഉപേക്ഷിച്ച് അങ്ങ് ഭൗതിക ലോകത്തിലോട്ട് വിട്ടുപോകും. ചില ആൾക്കാർ കാണാം, അവര് നാമമൊക്കെ ജപിച്ച് നല്ല സാധന ചെയ്യുന്നവരായിരിക്കും. ഇടയ്ക്ക് ഒരു സ്റ്റേജ് എത്തുമ്പോൾ അവര് എല്ലാം വിട്ടിട്ടോ ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇത് സത്യമല്ല എന്ന് പറഞ്ഞ് അവര് വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് വിട്ടുപോകുന്ന ആൾക്കാരുണ്ട്. നാമജപം എല്ലാം നിർത്തിപ്പോകും. അതെന്തുകൊണ്ടാണ്? അപരാധം ചെയ്തത് കൊണ്ട് അവരുടെ ഉള്ളിൽ ഭക്തി ചെയ്യാനുള്ള ആ ഒരു തോന്നല് ഇല്ലാതായി പോവുകയാണ്. അത് അപരാധം കൊണ്ടാണ്. അപ്പൊ ഭാവഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ തോതിലുള്ള വൈഷ്ണവ അപരാധം നിലനിൽക്കുമ്പോഴാണ് നമ്മൾ ഭാവ സ്റ്റേജിൽ. എന്നാൽ അതും ഭഗവാന് പ്രിയപ്പെട്ടവർ തന്നെയാണ് ഭാവഭക്തിയിലുള്ളതും. എന്നാൽ ആ ചെയ്ത അപരാധത്തിന്റെ തോത് വീണ്ടും കുറെ ഈ ഭഗവാന് സേവനമൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു വൈഷ്ണവന്റെ ആ ഒരു കാരുണ്യം കൊണ്ട് നമുക്ക് വീണ്ടും പ്രേമത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ ആ ഒരു വ്യത്യാസമാണ് ഭാവവും പ്രേമഭക്തിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഭാവഭക്തിയിൽ ചെറിയ തോതിലുള്ള വൈഷ്ണവ അപരാധം ഉള്ളത് കൊണ്ടാണ് അപ്പൊ അത് അവരെ സഹിച്ച് മുന്നോട്ട് പോകാം. അപ്പൊ ഈ 3 തരത്തിലുള്ള ഭക്തിയെ കുറിച്ചാണ്
രൂപ ഗോസ്വാമി ഈ അധ്യായത്തിൽ ആദ്യം പറയുന്നത് സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇനി രണ്ടാമത്തെ പാരഗ്രാഫിൽ അദ്ദേഹം പറയുന്നുണ്ട് ഒരാൾക്ക് ഭക്തി കിട്ടാൻ ഉള്ള എലിജിബിലിറ്റി എന്താണ്, എന്ത് യോഗ്യതയാണ് നമുക്ക് ഭക്തിയിൽ വരാൻ. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ എത്ര പേരാണ് ഭക്തിയിലോട്ട് വരിക. നമ്മളുടെ കൂടെ ഭക്തിയിൽ വരാൻ ഉദ്യമിക്കുന്നവര് വളരെ കുറവാണല്ലേ. ഭക്തിയിൽ വരുന്ന വളരെ കുറച്ചു പേരേ ഉള്ളൂ. അപ്പൊ എന്ത് യോഗ്യത വേണം നമുക്ക് ഭക്തിയിലേക്ക് വരാനായിട്ട്? ഭക്തിയിൽ നമുക്ക് ഉള്ളിൽ ആ ഒരു ഭക്തി കിട്ടാനുള്ള നമ്മുടെ യോഗ്യത, ആ യോഗ്യത എവിടുന്നായിരിക്കും നമുക്ക് കിട്ടുക ഭക്തിയിലേക്ക് വരാൻ? ഇപ്പൊ പലരും പല രീതിയിലായിരിക്കും. ചിലർക്ക് ഇപ്പോ ശാരദ മാതാജി എങ്ങനെയാണ് ഭക്തിയിലേക്ക് വന്നത്? മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദ മാതാജി തുടക്കം എങ്ങനെയായിരുന്നു ഭക്തിയിലേക്ക് വരാൻ? പറഞ്ഞോളൂ മാതാജി. ഞാൻ കോവിഡ് വന്നതിന് ശേഷമാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം കിട്ടിയത് തന്നെ. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ മറ്റൊരു കുടുങ്ങിക്കിടന്നേരായിരുന്നു മാതാജി. അതെ, എങ്ങനെയാണ് ഹരേ കൃഷ്ണനെ പറ്റി അറിയ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഓൺലൈനിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഓൺലൈനിൽ നിന്നാണ് ഞാൻ ഹരേ കൃഷ്ണയുടെ ഗ്രൂപ്പിൽ ചേർന്നത്. എനിക്ക് പക്ഷെ പെട്ടെന്ന് ക്ലിക്കായി മാതാജി. അത് എനിക്ക് ഒരു ഭാഗ്യം ഉണ്ടല്ലേ, എല്ലാവർക്കും ഇത്ര പെട്ടെന്ന് ക്ലിക്കായില്ല. ഞാൻ 2 കൊല്ലം വായിച്ചില്ല ഇതിൽ വന്നിട്ട്. വളരെയധികം ഇവിടെ അമ്പലമുണ്ട്, ഹരേ കൃഷ്ണയുടെ അമ്പലം. ഹരേ കൃഷ്ണയുടെ അമ്പലം, ഇസ്കോണിന്റെ അമ്പലം ഇവിടെ ഉണ്ട്. അപ്പൊ അതിലും നമ്മള് ആക്റ്റീവാണ്. അതിന്റെ എല്ലാ ഹരേ കൃഷ്ണ. ഓ മാതാജി കട്ടായി പോയോ? അതെ, നമ്മൾ ഓരോരുത്തർക്കും എന്തേലും പെട്ടെന്ന് കുറെ നാള് നമ്മൾ ഇതൊന്നും അറിയാതെ ജീവിച്ചു. പെട്ടെന്ന് എന്തോ ഒരു നമ്മളുടെ ജീവിതത്തിൽ വന്ന് നമ്മൾ അതിലങ്ങ് കയറി. പക്ഷെ ഇതേപോലെ ഇതിൽ കേറാത്ത ഒരുപാട് പേരുണ്ട്. ഇതുപോലെ കോവിഡ് വന്നിട്ടും കോവിഡ് കാലഘട്ടത്തിലാണ് കൂടുതൽ നമ്മൾ ഇത് അറിയാൻ തുടങ്ങിയത്. എന്നാൽ ഈ ഒരു സാഹചര്യം കിട്ടിയിട്ടും ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അതിൽ താല്പര്യം വരാത്ത ആൾക്കാരും ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ്? ഇപ്പൊ ശാരദ മാതാജി പറഞ്ഞു എനിക്ക് ക്ലിക്കായി എന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്? പെട്ടെന്ന് നമുക്ക് അതിലേക്ക് ഒരു അട്രാക്ഷൻ വരാനുള്ള കാരണം എന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടല്ലേ? ഭഗവാന്റെ കാരുണ്യം. അതെന്താ ഭഗവാൻ എല്ലാവർക്കും ആ കാരുണ്യം കൊടുക്കാത്തത്? ഭഗവാൻ പറയുന്ന അഹം ബീജ പ്രതാപിത, എല്ലാരും എന്റെ മക്കളാണ്. ആ കാരുണ്യം എന്തുകൊണ്ട് കുറച്ചു പേർക്ക് കിട്ടി? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ആ പുണ്യങ്ങളുടെ പ്രവർത്തനം ഈ ജന്മത്തിൽ തുടരുന്നു. നമ്മൾ ഈ ഭക്തി എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ തുടങ്ങിയതല്ല. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഭക്തിയുത സേവനം എവിടെയോ നമുക്ക് ആ ഒരു ഭക്തിയുടെ എന്തോ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു ജന്മം വന്നപ്പോ നമുക്ക് പെട്ടെന്ന് ഇതിൽ കയറി പിടിച്ചു കയറി മുന്നോട്ട് പോകാൻ സാധിച്ചത്. അപ്പോ നമ്മൾ ഇതില് ഈ ഒരു ആകർഷണം ഭക്തിയുത സേവനത്തിൽ വന്നത് നമ്മൾ കഴിഞ്ഞ ജന്മം പണ്ടെപ്പോഴോ നമ്മൾ ഭക്തിയുത സേവനം ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് മാത്രമാവണമെന്നില്ല. കാരണം കഴിഞ്ഞ ജന്മം ഭക്തി ചെയ്തത് എന്തുകൊണ്ടാണ്? അത് ചിലപ്പോ പറയാം അതിന് മുമ്പത്തെ ജന്മമാണ്. അപ്പൊ ഏത് ജന്മമാണെങ്കിലും ഒരു തുടക്കം കാണുമല്ലോ. അപ്പൊ തുടക്കം, ഒരു ഭക്തിയിൽ എത്താനുള്ള തുടക്കം നമുക്ക് കിട്ടിയത് അത് ഒരു വൈഷ്ണവന്റെ കൃപ കൊണ്ടാണ്. അപ്പൊ ഒരു വൈഷ്ണവ കൃപ കൊണ്ടാണ് നമുക്ക് ഭക്തിയിൽ ആ ഒരു തുടക്കം നമുക്ക് കിട്ടുന്നത്. എത്ര ജന്മം ആയാലും ഏതോ ഒരു ജന്മം നമുക്കൊരു തുടക്കമുണ്ട്. ആ തുടക്കം കിട്ടിയത് ചിലപ്പോ ഈ ജന്മം തന്നെ ആയിരിക്കും തുടക്കം കിട്ടിയത്. ആ തുടക്കം കിട്ടുന്നത് വൈഷ്ണവന്റെ കൃപ. വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ഉത്തമ വൈഷ്ണവൻ, സീനിയർ വൈഷ്ണവൻ ഒന്നും ആവണമെന്നില്ല. കനിഷ്ഠാധികാരി, അതായത് തുടക്കക്കാരനായിട്ടുള്ള വൈഷ്ണവൻ, നമ്മളെ പോലെ ഉള്ളവരുടെ ആ ഒരു കൃപ കൊണ്ട് മറ്റുള്ളവർക്ക് ഇതിൽ വരാൻ സാധിക്കും. അതാണ് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അല്ലെങ്കിൽ സൂമിന്റെ ഒരു ലിങ്ക്, അങ്ങനെ നമ്മളൊരു ഫോണിലായിരിക്കും ആ ഒരു മെസ്സേജ് കൂടെ ആയിരിക്കും നമ്മൾ കയറുന്നത്. അപ്പൊ ഒരു വൈഷ്ണവൻ നമുക്ക് ഇങ്ങനെ ഷെയർ ചെയ്തു, അതിൽ കയറി, അങ്ങനെ പെട്ടെന്ന് അതിലേക്ക് നമുക്ക് വരാൻ പറ്റും. അപ്പൊ വൈഷ്ണവന്റെ കൃപ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് ഇത് കൊടുക്കൂ. അപ്പൊ നമ്മളുടെ ആ ഒരു കാരുണ്യം അവരിലും പോവുകയാണ്. അതുപോലെ നമ്മളും വൈഷ്ണവരുടെ ആ ഒരു കൃപ കൊണ്ടാണ് നമുക്ക് ഇതിലൊരു തുടക്കം വരിക. അപ്പൊ അങ്ങനെ തുടക്കം നമുക്ക് ഭക്തി ചെയ്യാനുള്ള യോഗ്യത നമുക്ക് കിട്ടിയത് ഒന്ന് മുൻജന്മങ്ങളിൽ നിന്ന് കിട്ടി. എന്നാൽ അതിന്റെ തുടക്കം നമുക്ക് ആ യോഗ്യത എവിടുന്നാണ് കിട്ടിയത്? ഭക്തി നമുക്ക് വൈഷ്ണവ കൃപ കൊണ്ട് നമുക്ക് കിട്ടിയതാണ് ആ ഭക്തി എന്ന് പറയുന്നത്.
അപ്പോ നമുക്ക് 3 തരത്തിലുള്ള ഭക്തിയാണ്: സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. സാധനാഭക്തി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ക്ലേശാഗ്നി, ശുഭത. ഭാവഭക്തി മോക്ഷ ലഘുതകൃത് സുദുർലഭ. പ്രേമഭക്തി സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണി. അപ്പോ സാധനാഭക്തിയെ കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തിയുത സേവനം, ഭഗവാനോടുള്ള ആ ഒരു പ്രേമം കിട്ടാനായിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നു. ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭക്തിയുത സേവനം ചെയ്യുകയാണ്. അതെങ്ങനെയാണ്? നിയമ നിബന്ധനയോടുകൂടി നമ്മൾ ഭക്തി സേവനം ചെയ്യുന്നു. അതൊരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മളത് നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കുകയാണ്. നമുക്ക് തോന്നി ചെയ്യുന്നതല്ല, ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. അപ്പൊ ഭക്തിയുത പ്രവർത്തനം എന്നാൽ നമ്മുടെ മനസ്സും ഇന്ദ്രിയവും പ്രായോഗിക ഭക്തി സേവനത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നതാണ്. എന്നാൽ ഈ പറയുന്ന ഭക്തിയുത സേവനം നമ്മളുടെ ഉള്ളിൽ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്നതാണോ അതോ പണ്ടേ നമ്മളുടെ ഉള്ളിൽ ഉണ്ടോ? എങ്ങനെയായിരിക്കും? നമ്മളത് നിർമ്മിച്ചെടുക്കുവാണോ ഭക്തി, അതോ പണ്ടേ നമുക്ക് ഭക്തി ഉണ്ടോ? പണ്ടേ ഉണ്ടാവും. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആ ഒരു ശക്തി ഉണ്ട്. പക്ഷെ അത് ഈ മായയിൽ, ഈ ഭൗതിക ലോകത്ത് വന്ന് ത്രിഗുണങ്ങളുടെ ആയിട്ട് ബന്ധം വന്നപ്പോൾ നമ്മൾ അത് മറന്നു പോയിരിക്കുകയാണ്. നമ്മളെല്ലാരും, എല്ലാ ജീവജാലങ്ങളും, എല്ലാ മനുഷ്യജന്മം കിട്ടിയത് തന്നെ ഈ ഭക്തി ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാനാണ്. പക്ഷെ അത് മറന്നു. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ആസക്തി ആയതുകൊണ്ടും മറ്റ് പല കാരണങ്ങളാലും നമ്മളത് മറന്നിരിക്കുകയാണ്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്, ഒരു കുട്ടി ജനിച്ചു, ഒരു 3-4 വയസ്സായി. ആ കുട്ടിയുടെ അടുത്ത് ബുക്ക് എടുത്തു കൊടുത്ത് എഴുതാൻ പറഞ്ഞാൽ അതിന് എഴുതാൻ പറ്റുമോ? അതിന് എഴുതാനെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ അത് പഠിപ്പിച്ചു കൊടുക്കും, ട്രെയിൻ ചെയ്യും. എങ്ങനെയാണ് അക്ഷരം എഴുതുന്നത്? ആ ഇ ഒക്കെ എഴുതി പഠിപ്പിക്കുന്നു, ABCD ഒക്കെ എഴുതി പഠിപ്പിച്ചു കഴിയുമ്പോ ആ കുട്ടി അത് പഠിപ്പിച്ചു കഴിഞ്ഞാലോ കുറെ കഴിയുമ്പോൾ അത് വാക്കുകളും അതിന്റെ സെന്റൻസും എല്ലാം വായിക്കാനും എഴുതാനും പഠിക്കുന്നു. എന്തുകൊണ്ടാണ്? അതിന്റെ ഉള്ളിൽ അത് ചെയ്യാനുള്ള കഴിവ് അതിനുണ്ട്. പക്ഷെ അതിനത് അറിയാത്തത് കൊണ്ട് നമ്മളൊന്ന് പഠിപ്പിച്ചു കൊടുത്താൽ മതി. എങ്ങനെയാണ് എഴുതുന്നതെന്ന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ആ എഴുതാനുള്ളയും വായിക്കാനുള്ള കഴിവില്ലാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് പഠിപ്പിച്ചു കൊടുത്താലും അതിനത് മുന്നോട്ട് വരാൻ സാധിക്കില്ല. അപ്പൊ എല്ലാ മനുഷ്യർ, എല്ലാവരുടെ ഉള്ളിലും ഈ ഭക്തി ഉള്ളിലുണ്ട്. ചിലർ കുറെ ജന്മം എടുത്തായിരിക്കും പുറത്തോട്ട് വരിക. അപ്പൊ ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ തുടക്കത്തില് നമ്മൾ ഈ കൊച്ചുകുട്ടികളെ എഴുതാൻ പഠിപ്പിക്കുന്ന പോലാണ്. എഴുതാനും വായിക്കാനും അറിയാത്തവരെ ആദ്യം ഒന്ന് പഠിപ്പിച്ചു കൊടുത്താൽ പിന്നെ അവരങ്ങ് കയറിപ്പോകും. അതുപോലാണ് നമ്മളെ ഈ സാധനാഭക്തി. അപ്പൊ സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്നതാണ്. ഈ 16 മാല ജപിക്കണം, ഇങ്ങനെ നിയമ നിബന്ധനകൾ പാലിക്കണം എന്നുള്ളത് നമ്മളുടെ ഉള്ളിൽ ആ ഉറങ്ങിക്കിടക്കുന്ന ആ നമ്മുടെ ഉള്ളിലുള്ള ആ ഭക്തിയെ പുറത്ത് ഉണർത്തിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ സാധന നമ്മൾ ചെയ്യുന്നത്. ഒരു കുട്ടി നടക്കാൻ, എല്ലാ അച്ഛനും അമ്മയും കുട്ടിയെ നടക്കാൻ പഠിപ്പിച്ചു കൊടുക്കും അല്ലെ? പഠിപ്പിച്ചു കൊടുക്കുക കഴിഞ്ഞാൽ പിന്നെ അത് നടക്കാനും ഓടാനും എല്ലാം തുടങ്ങും. അപ്പൊ ആ ഒരു തുടക്കം, ആ കുട്ടിയുടെ ഉള്ളിലുള്ള ആ നടക്കാനുള്ള കഴിവിനെ നമ്മൾ മാതാപിതാക്കൾ ഉണർത്തിയെടുക്കുന്ന പോലെ നമ്മുടെ ഉള്ളിലുള്ള ഭക്തിയെ ഉണർത്തിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് സാധനാഭക്തി. അപ്പൊ സാധനാഭക്തിയില് നമ്മൾ നമ്മളുടെ മനസ്സും ഇന്ദ്രിയവും എല്ലാം ഭക്തിയുത സേവനത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മള് ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒന്നല്ല, നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉള്ളത് തന്നെയാണ്. ഇവിടെ പ്രഭുപാദർ പറയും, സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള ആ ഭ്രാന്തിനെ, നമ്മളെല്ലാരും ഒരു ഭ്രാന്തമായ ഒരു ജീവിതമായിരുന്നല്ലേ ഇതിനു മുമ്പ് ജീവിച്ചുകൊണ്ടിരുന്നത്. അതിനെ ഇല്ലാതാക്കാൻ കഴിയും. ആ മായയിലുള്ള ആകർഷണത്തെ ഇല്ലാതാക്കാൻ കഴിയുന്നതാണ് ഈ സാധനാഭക്തി. അത് 27-ാമത്തെ പേജില് 2-ാമത്തെ പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ട്. ചിത്തഭ്രമം അത് കണ്ട് ആ ഒരു പുസ്തകത്തില് 27-ാമത്തെ പേജിൽ നമുക്ക് കാണാം. നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായമാകുന്നു. ഈ അനുഷ്ഠാനമാണ് സാധനാഭക്തി. ഭൗതിക ശക്തിയുടെ വശ്യതയിൽ പെട്ടുപോകുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ചിത്തഭ്രമം എന്ന വിലക്ഷണം ഉണ്ടാകുന്നു. പൊതുവെ പറഞ്ഞാൽ ബദ്ധാത്മാക്കൾ
ഭ്രാന്തരാണ്. അപ്പൊ ബദ്ധാത്മാക്കളെല്ലാം ഭ്രാന്തരായിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പൊ ഈ ഭ്രാന്ത് മാറ്റാൻ നമുക്ക് എന്തെങ്കിലും മാനസിക അസുഖം ഉണ്ടെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയി ആ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്ന പോലെ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ജീവാത്മാക്കൾ ഈ ഭൗതിക ശക്തിയിൽ വശ്യരായതുകൊണ്ട് നമ്മളുടെ ഉള്ളിലെ ആ ഒരു ഭ്രാന്തിനെ മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഈ സാധനാ ഭക്തിയിൽ കൂടെയാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ സാധനയിൽ കൂടെയാണ് നമ്മൾ തുടങ്ങുന്നത്. അതൊരു തുടക്കമാണ് നമ്മൾ ഭക്തിയിലേക്ക് ഉയരാൻ. അപ്പൊ സാധനാ ഭക്തി നമ്മളെ ലക്ഷ്യം എന്താണ്? എവിടെ എത്താനാണ് ലക്ഷ്യം? എവിടെ എത്തിപ്പെടാനാണ് ലക്ഷ്യം? പ്രേമഭക്തിയിൽ. പ്രേമഭക്തിയിൽ. അപ്പൊ സാധനാ ഭക്തിയിൽ കൂടെയാണ് നമുക്ക് പ്രേമഭക്തിയിൽ എത്താൻ സാധിക്കുക. അപ്പൊ ഇതൊരു തുടക്കമാണ്. ഇത് നമ്മളുടെ ആ ഒരു ചിത്തഭ്രമത്തെ ഇല്ലാതാക്കുന്നതാണ് സാധനാഭക്തി. സാധനാഭക്തി എങ്ങനെയാ നമ്മൾ ചെയ്യുന്നത്? ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നിയമനിബന്ധനകളോടുകൂടി നമ്മളുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ഭക്തിയുത സേവനത്തിൽ ഉപയോഗപ്പെടുത്തുക. ഇതാണ് സാധനാഭക്തിയിൽ ചെയ്യുന്നത്. ഇപ്പോ നമ്മൾ ഇതില് സാധനാഭക്തിയിൽ തന്നെ രണ്ട് തരം സാധനാഭക്തി ഉണ്ട്. സാധനാഭക്തി എന്ന് പറയുമ്പോൾ 2 തരം. ഇവിടെ പറയും കൃഷ്ണന്റെ മേൽ ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക എന്നതാണ് ആചാര്യന്റെ കടമ. സാധനയുടെ ഉപന്യാസം എങ്ങനെയെങ്കിലും മനസ്സ് ശരിയാക്കുക, എല്ലായ്പ്പോഴും നമ്മളുടെ പ്രവർത്തനങ്ങളെ വാർത്തെടുക്കുക. അങ്ങനെ നമ്മൾ എപ്പോഴും കൃഷ്ണനെ ഓർക്കും. ഇതെല്ലാ വർണ്ണങ്ങളിലും ആശ്രമങ്ങളിലും ബാധകമാണ്. അപ്പോ ഒരു ശിഷ്യന്റെ മനസ്സ് ഭഗവാനിൽ എങ്ങനെ ഉറപ്പിക്കാം, അതാണ് ആചാര്യന്റെ കടമ. അപ്പൊ ഒരു ഗുരു നമുക്ക് ചെയ്യുന്ന ആചാര്യന്മാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ പോലെയുള്ള ബദ്ധാത്മാക്കളെ ഈ ഒരു മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാനായിട്ട് എന്തൊക്കെ പ്രക്രിയകൾ നമുക്ക് പറഞ്ഞു തരുന്നു, അതാണ് സാധന ചെയ്യാനായിട്ട് നമുക്ക് പറയുന്നത്. അത് നമ്മൾ സാധന ചെയ്യും. ഇനി സാധനാ ഭക്തി തന്നെ 2 വിഭാഗങ്ങളുണ്ട്. അതാണ് വൈദി സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി. സാധനാ ഭക്തിയുടെ 2 വിഭാഗങ്ങളാണ് വൈദി സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി. വൈദി സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ ഈ നിബന്ധനകളോടുകൂടി നമുക്ക് അങ്ങനെ തോന്നി ചെയ്യുന്നതല്ല, ആ ഒരു സ്നേഹത്തോടും കൂടി ചെയ്യുന്നതല്ല. നമ്മൾ ആ ഒരു ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കണമല്ലോ എന്നുള്ള ചിന്തയിൽ മാത്രം ചെയ്യുന്നതാണ് വൈദി സാധനാ ഭക്തി. അപ്പൊ വൈദി സാധനാ ഭക്തിയാണ് നമ്മളിപ്പോ പറഞ്ഞത്. നമ്മളിപ്പോ ചെയ്യുന്നതും ആ ഒരു വൈദി സാധനാ ഭക്തിയാണ്. അപ്പൊ വൈദി സാധനാ ഭക്തി എന്ന് പറയുമ്പോ നമ്മൾ എന്തൊക്കെ ചെയ്യണം? 16 മാല ജപിക്കണം, 4 നിയമങ്ങൾ. ഈ 4 നിയമങ്ങളൊക്കെ പാലിക്കാൻ എന്നോട് ഗുരു പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പ്രഭുപാദര് പറഞ്ഞത് കൊണ്ട് നമ്മൾ പാലിക്കുന്നു. അല്ലാതെ നമുക്ക് ഉള്ളില് ആ ഒരു സ്നേഹത്തോടു കൂടിയോ അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതെയോ ചെയ്യുന്നതല്ല. അതാണ് വൈദി സാധനാ ഭക്തി. അതുപോലെ നമ്മള് പ്രഭുപാദരുടെ പുസ്തകം വായിക്കണം, എല്ലാം ശാസ്ത്ര ചക്ഷുസ്, നമ്മൾ ശാസ്ത്രങ്ങൾ പ്രകാരം എല്ലാത്തിനെയും കാണുക, നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഭക്തന്മാർക്ക് സേവനം ചെയ്യുക, നമ്മൾ ഭഗവാന്റെ വിഗ്രഹത്തിന് ആരതി ചെയ്യുക. അങ്ങനെ നമ്മൾ ഭക്തിയിൽ സേവനം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. കൃഷ്ണാവബോധത്തിന് അനുകൂലമായിട്ടുള്ളതെല്ലാം സ്വീകരിക്കുക, പ്രതികൂലമായിട്ടുള്ളതിനെ നമ്മൾ റിജക്റ്റ് ചെയ്യുക, നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ നമ്മളുടെ മനസ്സും നമ്മളുടെ ഇന്ദ്രിയവും എല്ലാം ഭഗവാനിലേക്ക് നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യുകയാണ്. നമുക്ക് ആ ഒരു വികാരം തോന്നാതെ ചെയ്യുന്നതാണ്. അതാണ് വൈദി സാധനാ ഭക്തി. അപ്പോ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. 16 മാല ജപിക്കണം, പുസ്തകം വായിക്കണം, വൈഷ്ണവ കീർത്തനങ്ങൾ ചൊല്ലണം, ശ്ലോകങ്ങളെല്ലാം പഠിക്കുക, അതിന്റെ അർത്ഥം മനസ്സിലാക്കുക, കൂടുതൽ കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോ രൂപ ഗോസ്വാമി ഇതിലുള്ള പ്രധാനപ്പെട്ട ഇതിന്റെ എസെൻസ് എന്താണ് നമ്മൾ സാധനയിൽ ചെയ്യേണ്ടത്, അല്ലെ വൈദി സാധന ഭക്തിയിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അത് സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യ നജാലുചേത് സർവേ വിധി നിഷേധാസ്യൂർ ഏതയോരേവ കിങ്കര. അതായത് സ്മർത്തവ്യ സതതം വിഷ്ണുർ. എന്തായിരിക്കും സ്മർത്തവ്യ സതതം വിഷ്ണുർ? സ്മർത്തവ്യ എന്ന് പറഞ്ഞാൽ ഓർക്കുക, സതതം എപ്പോഴും വിഷ്ണുവിനെ അല്ലെങ്കിൽ കൃഷ്ണനെ.
സ്മർത്തവ്യം സതതം വിഷ്ണു, എപ്പോഴും ഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. രണ്ടാമത്തെ ലൈനിൽ പറയുന്നു വിസ്മർത്തവ്യ ന ചാലുകേ, ഒരിക്കലും വിസ്മരിക്കാതിരിക്കുക ഭഗവാനെ, ഒരിക്കലും ഒരു സമയത്തും ഭഗവാനെ മറക്കാതിരിക്കുക. അപ്പൊ എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. ഇതാണ് നമ്മളുടെ ഈ ഒരു സത്ത, ഈ സാധനാ ഭക്തി, വൈദിക സാധനാ ഭക്തി ചെയ്യുന്നതിന്റെ ഉള്ള സത്ത അതാണ്. അതാണ് നമ്മൾ വേണ്ടത്. അതിനു വേണ്ടിയാണ് എപ്പോഴും ഭഗവാനെ ഓർക്കാൻ വേണ്ടിയാണ് നാമം ജപിക്കുന്നതും ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കുന്നതും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നതും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഭഗവാനെ ഓർക്കും. ഒരിക്കലും ഓർക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? ഓർക്കാതിരിക്കുക. അത് വരരുത്. നമ്മൾ എപ്പോഴും ഭഗവാനെ ഓർത്തോണ്ടിരിക്കുക, ഒരിക്കലും മറക്കരുത്. അതാണ് സതതം, എപ്പോഴും ഭഗവാനെ ഓർക്കുക. പക്ഷെ അത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മൾ എപ്പോഴും 24 മണിക്കൂർ നമുക്ക് ഭഗവാനെ അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുമോ? നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, മറ്റ് പല കാര്യങ്ങളും, കുടുംബത്തിലും പല കാര്യങ്ങളും വരും. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും വൈദിക സാധന ഭക്തിയിലുള്ളവർക്ക് തീർച്ചയായിട്ടും അത് പ്രാക്ടിക്കൽ അല്ല. പക്ഷെ ഇവിടെ വിശ്വനാഥ് ചക്രവർത്തി താക്കൂറ പറയുന്നുണ്ട്, സതതം എന്ന് പറഞ്ഞാൽ വൈദിക സാധനയില് അറ്റ്ലീസ്റ്റ് എല്ലാ ദിവസവും. അതുകൊണ്ടാണ് പ്രഭുപാദർ നമുക്ക് ഈ ഒരു നിബന്ധന പോലെ എല്ലാ ദിവസവും 16 മാല ചൊല്ലുക, എല്ലാ ദിവസവും മംഗലാരതി തൊഴുക, അങ്ങനെ ഓരോ ക്രൈറ്റീരിയ വെച്ചതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും അത് ചെയ്യുന്നുണ്ട്. അപ്പോ എല്ലാ ദിവസവും നമ്മൾ ഭഗവാനെ ഓർക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പോ നമ്മള് അതിന് ഫസ്റ്റ് സ്റ്റെപ്പാണ് നാമം ജപിക്കുക എന്നുള്ളത്. ഒരിക്കലും നാമജപം നമ്മൾ വിട്ടുകളയരുത്. നാമം ജപിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ എപ്പോഴും, അത് ചൈതന്യ മഹാപ്രഭു വന്നതുകൊണ്ടാണ് നമുക്ക് അത് കിട്ടിയത്. ചൈതന്യ മഹാപ്രഭു വന്ന് എപ്പോഴും ഭഗവാനെ ഓർക്കാനുള്ള ഒരു ടെക്നിക്ക് പറഞ്ഞു തന്നതാണ് നാമജപം. അത് അത്രയും ശക്തിയുള്ളതാണ്. ഭഗവാൻ തന്നെ സ്വയം നാമമായിട്ട് വന്നതാണ്. അങ്ങനെ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ആ ഒരു ആസക്തി നമ്മുടെ പേരോടെ പിഴുതെറിയാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ തന്നെ നമുക്ക് എപ്പോഴും ചിന്തിക്കാൻ സാധിക്കും. കൂടാതെ വേറെ ആരാണ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടി സേവനമായിട്ട് ചെയ്തത്? ഏത് രാജാവാണത്? അംബരീഷ് മഹാരാജ. അംബരീഷ് മഹാരാജ്. അംബരീഷ് രാജാവ് അല്ലെ? ആ ഒരു ശ്ലോകം ഏതാണെന്നറിയോ? അംബരീഷ് രാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് അർപ്പിച്ചത് ഇരുന്ന ആ ഒരു ശ്ലോകം. സവേ മന ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. സവൈ മന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി സവേ മന കൃഷ്ണ പാദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനി കരോ ഹരിർമന്ദിരമാർജനാദ്രിഷു ശ്രുതിം ചകാരാച്യുത സദ്ഗതോദേ. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ് അംബരീഷ രാജാവ് ചെയ്തത്? അംബരീഷ രാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും, ഏത് ഒരു രാജാവാണ്, ഒരു സന്യാസി അല്ല, രാജഭരണം എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന അത്രയും ബിസി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അംബരീഷ് രാജാവ്. അദ്ദേഹം തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനെ തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. തന്റെ മനസ്സ്, തന്റെ വാക്കുകൾ, തന്റെ കരം, എല്ലാം, ചെവി, നാവ്, തന്റെ പാൽപാദം, തന്റെ ശിരസ്, എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി മുഴുകിയിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഉദ്ദേശം ഈ ഏത് സാധന ചെയ്യുക എന്നുള്ളതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭഗവാനെ ചിന്തിക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. അതാണ് നമ്മളുടെ എല്ലാ നിയമ നിബന്ധനകളും ചെയ്യുന്നതിന്റെ ആ ഒരു എസൻസ്. അതാണ് ഭഗവാനെ എപ്പോഴും ഓർക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. ഇനി രണ്ടാമത്തെ സാധനാ ഭക്തിയാണ് രാഗാനുഗ സാധനാ ഭക്തി. രാഗാനുഗ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ രാഗാത്മിക ഭക്തന്മാരുടെ പാത പിന്തുടരുന്നതാണ്. രാഗാത്മിക ഭക്തർ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിയുമോ? ആരാണ് രാഗാത്മിക ഭക്തർ? രാഗാത്മിക ഭക്തർ എന്ന് പറഞ്ഞാൽ കേട്ടില്ല മാതാജി? ഗോപസ്ത്രീകളാണോ? വ്രജവാസികൾ, വ്രജത്തിലുള്ള ഭഗവാന്റെ കൂടെയുള്ള വ്രജവാസികളുടെ ആ ഒരു പാത പിന്തുടരുന്നു. അപ്പൊ വ്രജവാസി എന്ന് പറഞ്ഞാൽ
നമ്മുടെ യശോദാമ്മയുടെ പാത അല്ലെങ്കിൽ നന്ദമഹാരാജാന്റെ പാത അല്ലെങ്കിൽ അവിടെ ഭഗവാന്റെ കൂട്ടുകാരായിട്ടുള്ള ഗോപകുമാരന്മാരുടെ അല്ലെങ്കിൽ ഗോപികമാരുടെ ആ ഒരു പാത പിന്തുടരുന്നതിനാണ് അവരാണ് രാഗാത്മിക ഭക്തർ. ആ രാഗാത്മിക ഭക്തരുടെ പാത പിന്തുടരുന്നതാണ് രാഗാനുഗ ഭക്തി. അപ്പൊ രാഗാനുഗ ഭക്തിയും ഒരു സാധനാ ഭക്തി തന്നെയാണ്. പക്ഷേ വൈദി സാധനാ ഭക്തിയെക്കാളും കുറച്ചുകൂടെ ഉയർന്നതാണ്. കാരണം ഇവിടെ നമ്മൾക്ക് ആ ഒരു ഗുരു പറഞ്ഞു തന്നത് കൊണ്ട് മാത്രം ചെയ്യുന്നതല്ല. നമ്മളുടെ ഉള്ളിൽ ഭഗവാനോടുള്ള ആ ഒരു ആസക്തി തോന്നും. ഭഗവാനോ ആസക്തി തോന്നി നമ്മൾ ഈ നിയമങ്ങളെല്ലാം പാലിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ നിയമനിബന്ധനകൾ ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹം തോന്നും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പം നമുക്ക് ഗുരു പറഞ്ഞു തന്നത് ഒരു ദിവസം 16 മാല ചൊല്ലണം. അപ്പൊ 16 മാല ചൊല്ലിക്കഴിയുമ്പോ എനിക്ക് വീണ്ടും 16 മാല ചൊല്ലണം എന്നൊരു തോന്നൽ ഉണ്ടാകുക, അല്ലെങ്കിൽ കൂടുതൽ ഭഗവാന്റെ ഇനിയും കുറെ നേരം ഭഗവാനെ കുറിച്ച് കേൾക്കാൻ തോന്നുക, അങ്ങനെയുള്ള ആ ഒരു ആസക്തി നമുക്ക് ഉള്ളിൽ തന്നെ ഉണ്ടാകുന്നതാണ് ആ ഒരു രാഗാനുഗ ഭക്തി. ആ ഒരു ഭക്തിയില് നമ്മൾ വൈദി സാധന ചെയ്താണ് ആ ഒരു ഭക്തിയിലേക്ക് എത്തുക. ഓ, നമുക്ക് ഹരിദാസ് താക്കൂറിനെ അറിയാം അല്ലെ? ഹരിദാസ് താക്കൂർ എത്ര മാലയാണ് ജപിക്കുക ഒരു ദിവസം? എത്ര മാലയാ ജപിക്കുന്നതെന്ന് അറിയോ? 3 ലക്ഷം. 3 ലക്ഷം നാമം. 3 ലക്ഷം നാമം എന്ന് പറഞ്ഞാൽ എത്ര മാലയായിരിക്കും? ഒരു 190 എത്രയോ മാലയാണ് ജപിക്കുക. നമ്മൾ ഈ 16 മാല ജപിക്കുന്നത് നമ്മളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. നമ്മൾ ജപിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയും 16 തീരണമെന്നും പറഞ്ഞ് ജപിക്കും. അതാണ് വൈദി സാധനാ ഭക്തി ചെയ്യുന്ന ആൾക്കാര്. രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാൽ പ്രേമത്തോടു കൂടിയായിരിക്കും നാമം ജപിക്കുക. ഇപ്പോ ഹരിദാസ് താക്കൂറിന്റെ അടുത്ത് ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഹരിദാസ്, നീ ഒരുപാട് വയസ്സായി, നിനക്ക് ഇത്രയും നാമം ജപിക്കാൻ ശക്തി, നീ ഇത്രയൊന്നും ജപിക്കണ്ട, കുറച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഹരിദാസ് എന്താണ് പറഞ്ഞത്? ഹരിദാസ് താക്കൂർ പറഞ്ഞു, ഇല്ല, ഭഗവാൻ വന്ന് വേണ്ടാന്ന് പറഞ്ഞില്ല. നമ്മളടുത്ത് ഭഗവാൻ പറയുന്നു, നീ 16 വേണ്ട, 8 മാല മതി എന്ന് പറഞ്ഞാൽ, ഓ അപ്പോഴോ 8 മതിയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ കുറയ്ക്കാൻ നോക്കും. പക്ഷെ ഹരിദാസ് താക്കൂർ എന്താ ചെയ്ത്? ഇല്ല, എന്റെ ജീവിത അവസാനം വരെ എനിക്ക് ഭഗവാന്റെ നാമം കൂടുതൽ ചൊല്ലണം. ആ ഒരു മനസ്സിലെത്തുക എന്ന് പറയുന്നത്, അപ്പൊ അങ്ങനെ നമുക്കൊരു അറ്റാച്ച്മെന്റ് തോന്നുക. ആ ഒരു അറ്റാച്ച്മെന്റ് തോന്നുന്നതാണ് രാഗാനുഗ ഭക്തി. അപ്പൊ രാഗാനുഗ ഭക്തിയിൽ എത്തുമ്പോ നമുക്ക് മനസ്സിലാവും നമ്മൾ ആ ഒരു ഭക്തിയിലെത്തി. അതായത് നമ്മൾ ആഹാരം കഴിച്ചിട്ട് നമുക്ക് വയറ് നിറയുമ്പോൾ ആരും പറഞ്ഞു തരണ്ടല്ലോ എന്റെ വയറ് നിറഞ്ഞു എന്ന്, നമുക്ക് മനസ്സിലാവും ആ വയറ് നിറഞ്ഞു. അതേപോലെ നമ്മൾ ഈ ഒരു ഭക്തിയിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് ആരുടെയും ഒരു ശക്തി കൊണ്ടല്ല നമ്മൾ ഈ ഭക്തി, ഈ നിബന്ധനകളൊക്കെ ചെയ്യുന്നത്. ഭഗവാനോടുള്ള ആ ഒരു പ്രേമം നമുക്ക് അങ്ങ് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ആസക്തി കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണെന്ന് മനസ്സിലാവും. അതാണ് രാഗാനുഗ ഭക്തി. രാഗാനുഗ ഭക്തി നമ്മൾ നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അവിടെ ഒരു സ്നേഹം നമ്മളുടെ ഉള്ളിൽ വളരുകയാണ്. അതാണ് രാഗാനുഗ ഭക്തി. പിന്നീട് നമുക്ക് ഇതിൽ കാണാം, അടുത്തതായിട്ട് ഇതിൽ പറയുന്നത് 4 വർണ്ണാശ്രമ വ്യവസ്ഥകളെ കുറിച്ചാണ്. 32ാമത്തെ പേജില് പറയുന്നുണ്ട്, എല്ലാ വർണ്ണങ്ങളും ആശ്രമങ്ങളും ഈ വൈദി തത്വം ബാധകമാണ്. അപ്പോ ഈ വർണ്ണാശ്രമ തത്വം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? വർണ്ണവും ആശ്രമവും. അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. പിന്നെ ആശ്രമം എന്ന് പറയുമ്പോൾ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഈ വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ചാണ് അടുത്തതായിട്ട് പറയുന്നത്. അപ്പൊ അത് വലുതായിട്ടില്ല, ഓരോന്നും ആരൊക്കെയാണ്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് കൂടുതലും പറയുന്നത്. അപ്പൊ എല്ലാരും അവരവരുടെ പ്രവർത്തനങ്ങളിൽ ചെയ്യണം. അപ്പൊ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൃഷ്ണാവബോധമില്ലാതെ ഈ വർണ്ണാശ്രമം നമ്മൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ അതില് വലിയ പ്രയോജനം കാണില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, കൃഷ്ണാവബോധം ഇല്ലാത്ത ആൾക്കാർ നമ്മളെ സമൂഹത്തില് ബ്രാഹ്മണർ വേറെ, ശൂദ്രർ വേറെ. ശൂദ്രർ എന്ന് പറഞ്ഞാൽ വളരെ താഴെ കിടക്കുന്ന ആൾക്കാരെന്നാണ് കരുതുന്നത്. പക്ഷെ ഭഗവാനാണ് ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗജ. ഗുണവും കർമ്മവും അനുസരിച്ച് ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ് ഈ ചാതുർവർണ്ണ്യം. അപ്പോ ഒരാളും എന്താണ് കുറവുള്ളതല്ല. പക്ഷെ ഇപ്പോഴത്തെ ഈ കൃഷ്ണാബോധം ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യുക? ഇങ്ങനെ വേർതിരിച്ച് കണ്ട്
അവരെ ആവശ്യമില്ലാതെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. ഈ കൃഷ്ണാവബോധം ഉള്ളവർക്ക് മാത്രമേ അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് മനസ്സിലാകുകയുള്ളൂ. ഇപ്പൊ ബ്രാഹ്മണൻ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടി ഭക്ഷിച്ചാൽ പോരാ, ഭഗവാന് വേണ്ടി ജനസമൂഹത്തിന് ഭഗവത്ഗീത വിജ്ഞാനം പകരുകയും വേണം. ഭഗവത്ഗീതയുടെ സന്ദേശം ഉപദേശിച്ചു കൊടുക്കുന്നവൻ യഥാർത്ഥത്തിൽ ഭഗവാന് ഏറ്റവും പ്രിയങ്കരമാണ്. മായയുടെ അതിക്രമത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കേണ്ടതാണ് ക്ഷത്രിയന്റെ കടമ. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ആ സമൂഹം എന്താണ് ചെയ്യേണ്ടത്? മറ്റുള്ളവർക്ക് ഭഗവാന്റെ ഭഗവത്ഗീത പോലുള്ള വിജ്ഞാനങ്ങൾ പകർന്നു കൊടുക്കുക. അവരാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവർ, ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. ഇനി ക്ഷത്രിയർ എന്താണ് ചെയ്യേണ്ടത്? മായയുടെ ആക്രമത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കേണ്ടതാണ് ക്ഷത്രിയന്റെ കടമ. ഇതാണ് ക്ഷത്രിയന്റെ ധർമ്മം. ഉദാഹരണത്തിന് നമ്മളെ കലിപുരുഷൻ ഏത് രൂപത്തിലാണ്? ഒരു കറുത്ത പശുവിന്റെ കറുത്ത രൂപത്തിലാണ് കലി വന്നത്. എന്നിട്ട് എന്താ ചെയ്തത്? പശുവിനെ ഹിംസിക്കാൻ ഒരുമ്പെടുക്കുന്നത് കണ്ടു. അപ്പൊ ആരാണ് കലിയെ കൊല്ലാനായിട്ട് വന്നത്? ആരാണ്? ഒരു കറുത്ത രൂപത്തിൽ വന്ന് പശുവിന്റെ കാലെല്ലാം വെട്ടുന്നതും അതിനെ അടിക്കുന്നതും കണ്ടു. അപ്പൊ ആരാണ് രക്ഷിക്കാൻ വന്നത്? പറഞ്ഞോളൂ മാതാജി. ഭൂമിദേവി. പരിഷിത്ത് രാജാവ്. പരിഷിത്ത് മഹാരാജാവ് എന്താണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ വാളൂരി. സംരക്ഷണം നൽകാൻ ഹിംസ ആവശ്യമായി വരും. കുരുക്ഷേത്രത്തെ യുദ്ധത്തിൽ യുദ്ധഭൂമിയിൽ ഹിംസ നടത്താനാണ് ഭഗവാൻ അർജുനന് നേരിട്ട് കൊടുത്ത നിർദ്ദേശം. ജനസാമാന്യത്തിന് മൊത്തത്തിൽ സംരക്ഷണം നൽകാൻ ഹിംസ ആവശ്യമായി വരുന്നു. അപ്പൊ ഹിംസയും ആവശ്യമാണ്. പക്ഷെ എന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊല്ലാനുള്ള യോഗ്യതയില്ല. നിയമം നമുക്ക് കൈയെടുക്കാൻ ഒരവകാശവുമില്ല. ഇപ്പോ പോലീസ് ആണെങ്കിലും അല്ലെ പട്ടാളമാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അധികാരമുണ്ട്. അപ്പൊ അവര് എന്ത് ചെയ്യണം? ഇതുപോലെ അനീതിക്കെതിരെ ചെയ്യണം. മായയുടെ അതിക്രമത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് ഒരു ക്ഷത്രിയന്റെ കടമയാണ്. അപ്പൊ പണ്ട് ഇതുപോലെ ഭക്തിക്ക് വിനാശം വരുത്തുന്ന കണ്ടാൽ അവരെ കൊല്ലാനാണ് പണ്ടത്തെ ക്ഷത്രിയന്മാര് ചെയ്യുന്നത്. അപ്പൊ ഇപ്പം നമുക്ക് പ്രാക്ടിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ കൃഷ്ണാവബോധത്തിലുണ്ടെങ്കിൽ ഇതുപോലെ ക്ഷേത്രങ്ങളിലെല്ലാം എല്ലാം നിയന്ത്രിക്കുകയും മറ്റുള്ളവരെ നിയന്ത്രിച്ച് ഓരോ സേവനങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന മുകളിലുള്ള GBC പോലുള്ള ഇത് വെച്ചിരിക്കുന്നത് അവരെല്ലാം ക്ഷത്രിയ ധർമ്മം പോലെയാണ് പരിപാലിക്കുന്നത്. പിന്നീട് എന്താണ്? കാർഷിക വസ്തുക്കളെ ഉൽപാദനം, വിപണനം, വിതരണം ഇതെല്ലാം ആരാണ് ചെയ്യുന്നത്? വൈശ്യന്റെ ധർമ്മമാണ് കാർഷികമായിട്ടുള്ള വസ്തുക്കൾ ഉൽപാദനം ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും. അപ്പൊ ശൂദ്രന്റെ ജോലി എന്താണ്? ഈ മൂന്ന് പേരെയും, ബ്രാഹ്മണരെയും ക്ഷത്രിയനെയും വൈശ്യനെയും, ഈ മൂന്ന് വർണ്ണങ്ങൾക്കും ഉള്ളിടത്തോളം ബുദ്ധിശക്തി ഇല്ലാത്ത തൊഴിലാളി വിഭാഗമാണ് ശൂദ്രർ. ബുദ്ധിശക്തി ഇല്ല എന്ന് പറഞ്ഞാൽ അവരൊരു സെർവന്റിനെ പോലാണ്. അവർക്ക് സേവനം കൊടുക്കുകയാണ്. ഒരു ശൂദ്രന് ബ്രാഹ്മണന്റെ ചുമതല കൊടുത്താൽ അവിടെ ദുരുപയോഗം ചെയ്യും. തന്റെ ആ ഒരു കിട്ടിയ അധികാരത്തെ ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ട് ആ ശൂദ്രന്റെ ആയിട്ടുള്ള വിഭാഗത്തിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സേവിക്കുക. അപ്പൊ സേവന മനോഭാവം വളരെ നല്ലതാണ്. കാരണം സേവനമാണ് നമ്മളുടെ കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉയരാനായിട്ട് നമ്മൾക്ക് ഏറ്റവും വേണ്ട ആ ഒരു തോന്നൽ, അത് ആ ഒരു മനോഭാവം സേവനമാണ്. പക്ഷെ ഇവർക്ക് ക്ഷത്രിയന്റെ ഡ്യൂട്ടി ശൂദ്രന് കൊടുത്താൽ ശൂദ്രൻ ചിലപ്പോ കൊല്ലേണ്ടവരെ ആയിരിക്കില്ല കൊല്ലുന്നത്. വേറെ ആവശ്യമില്ലാതെ ആ ഒരു കയ്യിൽ കിട്ടിയ അധികാരത്തെ ദുരുപയോഗം ചെയ്യും. അതുകൊണ്ടാണ് ഓരോ വിഭാഗത്തിലായിട്ട് ആൾക്കാരെ മാറ്റിയിരിക്കുന്നത്. എന്നാൽ ശൂദ്രനും ശൂദ്രന്റേതായിട്ടുള്ള ജോലികൾ ആണ് മറ്റുള്ളവരെ സേവനം ചെയ്യുക. അതുകൊണ്ട് അധ്വാനം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കലാണ് അവരുടെ ധർമ്മം. ഈ വിധത്തിൽ 4 വർണ്ണങ്ങളും തമ്മിൽ പൂർണ്ണമായ സഹകരണവും അതിന്റെ ഫലമായി സമൂഹത്തിന് മൊത്തത്തിൽ ആത്മീയമായി പുരോഗതിയും ഉണ്ടായി. സഹകരണം ഇല്ലാതെയാകുമ്പോൾ സമൂഹം അധപ്പതിക്കുകയും ചെയ്യും. ഇപ്പോൾ കലിയുഗത്തിലെ അവസ്ഥ ഇതാണ്. ഇത് ഷണ്ഡയുടെ ദുഃഖമാണ്. ആരും സ്വധർമ്മം പാലിക്കുന്നില്ല. താൻ ബ്രാഹ്മണനാണെന്ന് അല്ലെങ്കിൽ ക്ഷത്രിയനാണെന്ന് ഓരോരുത്തരും കൊട്ടിഘോഷിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇവരാരും തന്നെ ഒരു നിലയും ഇല്ലാത്തവരാണ്. ഇവർക്കാർക്കും ഭഗവാനുമായിട്ട് ബന്ധമില്ല. കാരണം ഇവർക്ക് കൃഷ്ണാവബോധമില്ല. അതുകൊണ്ട് മനുഷ്യ സമൂഹത്തെ ഒട്ടാകെ ഉചിതമായ രീതിയിൽ നിലനിർത്താനാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം ലക്ഷ്യമിട്ടിരിക്കുന്നത്. കൃഷ്ണാവബോധ പ്രസ്ഥാനം എല്ലാവർക്കും സന്തോഷവും സൗഖ്യവും അരുളുന്നു.
കൃഷ്ണാവബോധത്തിലുള്ള പുരോഗമനം ആനന്ദദായകമാണ്. അപ്പോ ആ ഒരു വർണ്ണത്തെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ അവസാനം ഇതിൽ പറയുന്നത് ഒരു യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശം പ്രകാരം ഭഗവാന് വേണ്ടി ക്രമമായി ചെയ്യുന്ന ഏത് സേവനവും ഒരുവനെ ശുദ്ധമായ ഭഗവത് പ്രേമത്തിൽ ചെയ്യുന്ന സേവനത്തിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ നമ്മൾ ആ ഗുരു എന്ന് പറഞ്ഞാൽ ആ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന് വേണ്ടി നമ്മൾ ആ ഒരു സേവനം ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഭഗവത് പ്രേമത്തിൽ, ശുദ്ധമായ ഭഗവത് പ്രേമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ഈ അധ്യായത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? മൂന്ന് തരം ഭക്തിയെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ഭക്തിയിലെ 3 വിഭാഗങ്ങൾ? സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. പ്രേമഭക്തി. സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നിയമനിബന്ധനകളോടുകൂടി ചെയ്യുന്ന ഭക്തിയാണ് സാധനാഭക്തി. ഭാവഭക്തിയും പ്രേമഭക്തിയും തമ്മിൽ വ്യത്യാസം എന്താണ്? ഭാവഭക്തിയിൽ എന്താണ് ഉള്ളത്? ഭാവഭക്തിയിൽ അടുപ്പം, വികാരത്തോടുള്ളൊരു ഭക്തിയായിരിക്കും. ഹൃദയം നിറഞ്ഞ അതല്ല. ഭാവഭക്തിയും പ്രേമഭക്തിയും ഭഗവാനോടുള്ള അത്രയും ആസക്തി ഉണ്ട്. പക്ഷെ ഇവര് തമ്മിൽ വ്യത്യാസം എന്താ? ഭാവവും പ്രേമവും തമ്മില് ഹൃദയം അർപ്പിക്കുന്നതാണ് പ്രേമഭക്തി, ഹൃദയത്തോടു കൂടി. പക്ഷെ ഭാവഭക്തിക്ക് പ്രേമത്തിൽ എത്താനുള്ള താമസം വരാൻ കാരണം വൈഷ്ണവ അപരാധം ചെയ്തുകൊണ്ട് അതെ. ആ വൈഷ്ണവ ഭക്തി നിൽക്കുന്നു. ഒരു ചെറിയ തോത് അതിന്റെ ആ ഒരു പ്രതികരണം, വൈഷ്ണവ അപരാധത്തിന്റെ ചെറിയ തോതിലുള്ള ആ ഒരു പ്രതികരണം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഭാവഭക്തിയിൽ നിൽക്കുന്നത്. കുറച്ചു കഴിയുമ്പോൾ അത് സഹിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ചെയ്യുമ്പോൾ പ്രേമത്തിലേക്ക് വളരും. അപ്പം രണ്ടുപേരും അത്രയും ആസക്തിയോടുകൂടിയാണ് ഭഗവാനെ സേവനം ചെയ്യുന്നത്. 24 മണിക്കൂറും ഭഗവാനിൽ തന്നെ ആ ഒരു വികാരമാണ്, ഹൃദയം മൊത്തവും ഭഗവാൻ അർപ്പിച്ച് വികാരത്തോടു കൂടി ചെയ്യുന്നതാണ് ഭാവഭക്തി, പ്രേമഭക്തി. ഇനി നമ്മൾ സാധനാഭക്തിയെ 2ആയിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? സാധനാഭക്തി, വൈദിഭക്തി, രാഗാനുക ഭക്തി. ഈ വൈദിഭക്തിക്ക് ഒരു ഉദാഹരണമുണ്ട്. ആരാന്നറിയോ? ഇതുപോലെ ഒരു വൈഷ്ണവൻ വന്നു, വൈഷ്ണവൻ പറഞ്ഞു കൊടുത്തു. ചാതുർമാസ്യത്തിലാണ് ചാതുർമാസ്യത്തില് വൈഷ്ണവര് വന്നു. ഒരു കുട്ടിയുടെ വീട്ടിലാണ് നാരദ മഹർഷി. അപ്പൊ നാരദ മഹർഷി വൈദ്യ സാധന ചെയ്തിട്ടാണ് അദ്ദേഹം നാരദനായി മാറിയത്. കഴിഞ്ഞ ജന്മം ആ കുട്ടിയായിരുന്നപ്പോ വൈദ്യ സാധന തന്റെ വൈഷ്ണവര് പറഞ്ഞു കൊടുത്തത് പോലെ അദ്ദേഹം സാധന ചെയ്തു. അങ്ങനെ പിന്നീട് അടുത്ത ജന്മമായപ്പോ നാരദനായി മാറി. പിന്നീട് ധ്രുവ മഹാരാജാവും ആ ഒരു ഭക്തനായത്. കാരണം ധ്രുവൻ പ്രാർത്ഥിക്കാൻ പോയത് എന്തിനായിരുന്നു? തനിക്ക് അച്ഛനേക്കാളും വലിയ പൊസിഷൻ കിട്ടണം എന്നുള്ള രീതിയിലാണ് പ്രാർത്ഥിക്കാൻ പോയത്. അങ്ങനെ നാരദ മഹർഷിയാണ് അവിടെ ഗുരുവായിട്ട് വന്നിട്ട് എങ്ങനെ സാധന ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ചെയ്താണ് ഭഗവാൻ പ്രീതനായി വന്നു കഴിഞ്ഞ് ഭഗവാനെ കണ്ടപ്പോ തന്റെ ആ ഭൗതികമായിട്ടുള്ള എല്ലാ അഭിലാഷങ്ങളും മാറി. അതാണ് ഉദാഹരണം. അപ്പൊ വൈദ്യ സാധന ഭക്തിയുടെ ഉദാഹരണമാണ് നാരദമുനി. അതുപോലെ നാരദമുനി എന്ന് പറഞ്ഞാൽ ആ കുട്ടിയായിരുന്നപ്പോ ഉള്ള നാരദൻ, പിന്നെ ഈ ധ്രുവ മഹാരാജാവും എല്ലാം ഉദാഹരണമാണ്. രാഗാനുക ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? രാഗാനുക ഭക്തി എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ലവ് ആണ് അവിടെ. നാച്ചുറൽ ആയിട്ട് ആ ഒരു സ്നേഹം വളരുന്നു. ആരെയാണ് ആരുടെ അതാണ് രാഗാത്മിക ഭക്തി. രാഗാത്മിക ഭക്തരുടെ പാത പിന്തുടരുന്നു. പ്രജവാസികളുടെ ആ ഒരു പാത പിന്തുടരുന്നതാണ്. അതില് നമുക്കൊരു സ്നേഹത്തോടു കൂടി നമ്മൾ സാധന ചെയ്യുകയാണ്. ഈ പറയുന്ന നിയമനിബന്ധനകളെല്ലാം ആരുടെയും നിർബന്ധ പ്രകാരമോ ആ ഒരു അത് പാലിക്കണമല്ലോ എന്നുള്ള തോന്നൽ പ്രകാരമല്ല, നാച്ചുറൽ ആയിട്ട് നമ്മുടെ ഉള്ളിൽ ആ ഒരു സ്നേഹത്തോടു കൂടി ചെയ്യുന്നതാണ് രാഗാനുക ഭക്തി. അപ്പൊ ഈ നിയമനിബന്ധനകളുടെ എല്ലാം സത്ത എന്താണ്? എന്തിനാണ് നിയമനിബന്ധനകൾ ചെയ്യുന്നത്? ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണ്? നമ്മള് ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? പ്രേമഭക്തി ലഭിക്കാൻ. നിയമനിബന്ധനകളുടെ സത്ത, നിയമങ്ങളൊക്കെ ചെയ്യുമ്പോ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ്? ഈ 16 മാല ചൊല്ലുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയൊക്കെ ചെയ്യുമ്പോ നമ്മൾ എന്താണ് നമ്മളുടെ ഉള്ളില്? പ്രേമത്തിൽ പ്രേമത്തിലെത്തിയില്ല,
ഇതൊക്കെ ചെയ്യണമെന്ന് പറയാൻ കാരണം എന്താണ്? നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഭഗവാനെ മറക്കരുത്. ഇതാണ് അതിന്റെ സത്ത എന്ന് പറയുന്നത്. ഈ നിയമ നിബന്ധനകളൊക്കെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പൊ ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് പ്രേമ സ്റ്റേജ് തന്നെയാണ്. പ്രേമത്തിലും ഭാവഭക്തിയിലും ഒക്കെ നമ്മൾ ഭഗവാനെ ഒരിക്കലും മറക്കാതെ ആ ഒരു സ്റ്റേജിലെത്തും. അപ്പൊ അതിലെത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് ഈ നിയമങ്ങൾ. അപ്പൊ നിയമങ്ങൾ പാലിക്കുന്നത് ഭഗവാനെ എപ്പോഴും ഓർക്കാൻ, ഒരിക്കലും മറക്കാതിരിക്കാനാണ് നിയമങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അധ്യായം. നാളെ നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അപ്പോ ഹരേ കൃഷ്ണ. ചെറുതാകുമ്പോ ഒരു ശ്ലോകം പറഞ്ഞെന്ന് ഓർമ്മയുണ്ട്. നാരായണ എന്ന് സദാ ജപിച്ചാൽ പാപം കെടും, പശി കെടും, വ്യസനങ്ങൾ തീരും, നാവിനുണർച്ച വരും, ഏറ്റവും അന്ത്യകാലെ നാരായണന്റെ കമലങ്ങൾ തെളിഞ്ഞു കാണും. അത് ചെറുതാകുമ്പം പഠിപ്പിച്ചത് തന്നെ എന്റെ അമ്മ. ഹരി ബോൾ. മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. നാരായണന്റെ ആ ഒരു നാമം എപ്പോഴും നമ്മളുടെ നാവിൽ വരട്ടെ, എപ്പോഴും വരട്ടെ. അപ്പൊ ഇനി നമുക്ക് ദാമോദര മാസത്തിന്റെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പൊ നമ്മള് ഇത് നാളെയാണ് ദാമോദര മാസം തുടങ്ങുന്നത്. ഇതില് നമ്മള് എങ്ങനെ ആരതി ചെയ്യാന്ന് ഇത് കുറെ പേർക്ക് അറിയായിരിക്കും. അപ്പൊ അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതില് നമ്മൾ ചെയ്യുന്നത് ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ? ഈ വീഡിയോ കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം ഇതാണ് ഈ പടം, നമ്മുടെ ദാമോദരന്റെ യശോദാമ്മ ഉരലിൽ കെട്ടിയിരിക്കുന്ന ആ ഒരു ഫോട്ടോയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവാന്റെ കാൽപാദത്തില് 4 വട്ടം ഇങ്ങനെ നെയ്വിളക്കൊഴിയുക. പിന്നെ ഭഗവാന്റെ ആ ഒരു അരക്കെട്ടില് ഉദരത്തില് 2 വട്ടം, പിന്നെ ഭഗവാന്റെ മുഖത്തില് 3 വട്ടം, പിന്നെ ഭഗവാന്റെ ശരീരം മൊത്തം 7 വട്ടം, ഹോൾ ബോഡി 7 വട്ടം. ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. കൂടാതെ ദാമോദരാഷ്ടകവും കൂടെ ചൊല്ലുക. ദാമോദരാഷ്ടകം ചൊല്ലിയാണ് നമ്മൾ ഈ ഒരു ആരതി ചെയ്യേണ്ടത്. നെയ്വിളക്കിലാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ചെറിയൊരു ചിരാതില് നെയ്യ് ഒഴിച്ച് വിളക്ക് കത്തിച്ച് ഭഗവാനെ ഇങ്ങനെ ചെയ്യാം. എല്ലാവർക്കും ചെയ്യാം. ഇപ്പൊ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ ചിരാത് കൊടുത്ത് ചെയ്യാം. അങ്ങനെ കൂടുതൽ ആൾക്കാരെ നമുക്കറിയാവുന്നവരെ എല്ലായിടത്തും പറയുക. ഈ മാസം ചെയ്യുന്ന ഒരു ചെറിയ പ്രവൃത്തി പോലും നമ്മൾ ആ ഭക്തിയുടെ തുടക്കം. അപ്പൊ നമ്മൾ എല്ലാവരും മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം കൊടുക്കുന്നവരാണ്. നമ്മൾ ആ ഒരു ഭക്തിയുടെ തുടക്കം ചിലപ്പോൾ നമ്മളാലായിരിക്കും അവർക്കുണ്ടാകുക, ആ ഒരു തുടക്കം കൊടുക്കുന്നത്. നമുക്ക് ദാമോദര അഷ്ടകം കൂടെ ചൊല്ലി നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം അല്ലെ? ഹരേ കൃഷ്ണ. ദാമോദരാഷ്ടകം മിക്കവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഇത് അറിയാത്തവരുണ്ടോ ദാമോദരാഷ്ടകം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. കുഴപ്പമില്ല മാതാജി. നമുക്ക് ഹരേ കൃഷ്ണ മാതാജി. യൂട്യൂബില് മാതാജി ഒരു സംശയം. നമ്മള് ഭഗവാന്റെ ശരീരം മുഴുവൻ എത്ര പ്രാവശ്യം ആരതി? 7 വട്ടം. അതല്ല, പാദം 4, പിന്നെ മധ്യഭാഗം 2, അതെ, മുഖഭാഗം 3, പിന്നെ മൊത്തം ശരീരം 7 വട്ടം. 7 വട്ടം. ഹരേ 4, 2, 3, 7. 16 തവണ ഒഴിയണം. അതെ. ഹരേ കൃഷ്ണ. അപ്പൊ ദാമോദര അഷ്ടകം കൂടെ നമുക്ക് ചൊല്ലിയിട്ട് ക്ലാസ് ഒക്കെ അവസാനിക്കും. ഇതാണ് ദാമോദരാഷ്ടകം. ഇതാരാ എഴുതിയെന്ന് അറിയോ? ആരാണ് ദാമോദരാഷ്ടകം? ഇത് ശരിക്കും നമ്മുടെ സത്യവ്രത രാജാവില്ലേ? സത്യവ്രത രാജാവ് എന്ന് പറഞ്ഞാൽ മത്സ്യാവതാരത്തില് മത്സ്യം ഒരു കുഞ്ഞു മത്സ്യമായിരുന്നു, പിന്നെ വലിയ മത്സ്യമാവുന്നു. ആ രാജാവില്ലേ? ആ രാജാവാണ് ശരിക്കും നമ്മുടെ ദാമോദര അഷ്ടകം വന്നത്. അതിങ്ങനെ പുരാണത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ ഈ അഷ്ടകമാണ് ഭഗവാനെ
വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന ദാമോദരനെ വർണ്ണിച്ചിട്ടുള്ള ഈ ഒരു ശ്ലോകം നമുക്ക് നോക്കാം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത് കുണ്ടലം ഗോകുലേ പ്രാജമാനം യശോദാഭിയോ ലോകലാഘവമാനം പരാമൃഷ്ടമത്യന്തതോ ധൃത്യഗോപ്യ. ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ രൂപത്തോടു കൂടിയവനും ശ്രാവിന്റെ ആകൃതിയിലുള്ള ചലിക്കുന്ന കുണ്ടലങ്ങളോട് കൂടിയവനും ദിവ്യധാമമായ ഗോകുലത്തിൽ മനോഹരമായി പ്രകാശിക്കുന്നവനുമായ ഉണ്ണികൃഷ്ണൻ തന്റെ അമ്മ കടഞ്ഞുകൊണ്ടിരുന്ന തൈർക്കലം ഉടച്ച് കുറിയിൽ തൂക്കിയിരുന്ന വെണ്ണ മോഷ്ടിച്ചു കഴിച്ച കുറ്റത്താൽ അമ്മയെ ഭയന്ന് ഉരലിൽ നിന്ന് വേഗത്തിൽ ഓടുകയായിരുന്നു. എന്നാൽ പിറകിൽ നിന്നും അതിവേഗം ഓടിയായിരുന്നു യശോദ മാതാവ് ഉണ്ണിക്കണ്ണനെ പിടികൂടി. പരമപുരുഷനായ ദാമോദരനെ ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ, ആ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണല്ലേ കരയുന്നത്, അമ്മേനെ പേടിച്ച് കരയുകയാണ്. ആ വെണ്ണ എല്ലാം തട്ടി അതെല്ലാം ഉറിയെല്ലാം വെണ്ണ മോഷ്ടിച്ച് കഴിച്ച ആ കുറ്റം കൊണ്ട് അമ്മയെ പേടിച്ച് ഓടുകയാണ്. അപ്പൊ അമ്മ ഓടിച്ചെന്ന് പുറകേന്ന് പിടിക്കുകയാണ്. ആ ദാമോദരനെ ഞാൻ പരമപുരുഷനായ ദാമോദരനെ ഞാൻ സാദരം പ്രണാമങ്ങൾ അർപ്പിക്കും. ഇനി രണ്ടാമത്തെ ശ്ലോകം. രുദന്തം മുഹുർനേത്രയുഗ്മം രജന്തം കരാംബോജയുഗ്മേന സാന്തകനേത്രം മുഹുശ്വാസകംബത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിബദ്ധം. മാതാവിന്റെ കയ്യിലെ വടി കണ്ട് ഭയന്ന് തന്റെ താമര ഇതളുകൾ പോലുള്ള 2 കരങ്ങളാലും കണ്ണുകൾ തിരുമ്മി കരയുകയാണ് ഉണ്ണികൃഷ്ണൻ. കരഞ്ഞുകൊണ്ട് അതിവേഗം ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ ശംഖിന്റേതുപോലെ 3 വരകളാൽ അലങ്കൃതമായ കഴുത്തിൽ അണിഞ്ഞിരുന്ന മുത്തുമാല അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരുന്നു. ഇപ്രകാരം അമ്മയുടെ കയറാൽ അല്ലാതെ പ്രേമത്താൽ ബന്ധിക്കപ്പെട്ട ദാമോദരന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ അമ്മയുടെ കയറുകൊണ്ടല്ല, ആ പ്രേമം കൊണ്ടാണ് ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കുക. അല്ലാതെ ആർക്കെങ്കിലും ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കുമോ? ഇവിടെ ഭഗവാൻ കരയുന്നത് വർണ്ണിക്കുകയാണ്. അമ്മയുടെ വടി കണ്ട് ഭയന്ന് താമര ഇതള് പോലുള്ള കണ്ണുകൾ, താമര ഇതള് പോലുള്ള 2 കൈയും വെച്ചിട്ട് കണ്ണ് തിരുമുവാണ്. കണ്ണ് തിരുമ്മി കരയുന്നു. കരയുമ്പോ ഈ ശ്വാസം എടുക്കുമ്പോ ആ തൊണ്ടയില് അലങ്കരിച്ചിട്ടുള്ള ആ മാലയൊക്കെ അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാൻ, അമ്മയുടെ പ്രേമത്താൽ ബന്ധിക്കപ്പെട്ട ദാമോദരന് ഞാൻ എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ദാമോദരന്റെ അർത്ഥം എന്താണ്? ദാമ ഉദരം. ദാമം എന്ന് പറഞ്ഞാൽ ഉദരം എന്ന് പറഞ്ഞാൽ ദാമ ഉദരം. ദാമം കൊണ്ട് ഉദരത്തിൽ ബന്ധിക്കപ്പെട്ടവൻ, അതാണ് ദാമോദരൻ. അടുത്ത ശ്ലോകം. ഇതി ദൃക്സ്വലീലാഭിരാനന്ദകുണ്ടേ സുഘോഷം നിമജ്ജന്തം അഖ്യാപയന്തം തദീയേഷിതേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമതസ്തം ശതാവൃത്തി വന്ദേ. ഇപ്രകാരമുള്ള ബാല്യലീലകളാൽ ഉണ്ണികൃഷ്ണൻ ഗോകുലവാസികളെ പരമാനന്ദത്തിൽ ആറാടിക്കുന്നു. ഭയം, ആദരവ് ഇവയ്ക്കെല്ലാം ഉപരിയായ പരിശുദ്ധ പ്രേമഭക്തി ഉള്ളവർക്ക് മാത്രമേ ഭഗവാനെ കീഴടക്കാനാകൂ എന്ന് ഭഗവാൻ തന്റെ ജ്ഞാനത്തിൽ മുഴുകിയ ഭക്തന്മാർക്ക് വെളിവാക്കി കൊടുക്കുന്നു. അതിയായ പ്രേമത്തോടെ ഞാൻ വീണ്ടും ദാമോദരന് 100 കണക്കിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരേഷാദപീഹ ഇദം ദേവ പൂർണാദ ഗോപാലബാലം തഥാ മേ മനസ്യാവ്യരസ്താങ്കി മന്യേ. അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് എല്ലാ വിധത്തിലുള്ള വരങ്ങളും നൽകാൻ കഴിവുണ്ടെങ്കിലും ഞാൻ അങ്ങയോട് ബ്രഹ്മസായുജ്യമോ വൈകുണ്ഠപ്രാപ്തിയോ ഒന്നും തന്നെ പ്രാർത്ഥിക്കുന്നില്ല.
വൃന്ദാവനത്തിലെ അങ്ങയുടെ ഈ ബാലഗോപാല രൂപം എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതല്ലാതെ മറ്റു വരങ്ങൾ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? ഇതം തേ മുഖാംബോജമത്യന്ത നീലൈ വൃതം കുണ്ടലൈ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുശുംബിതം ബിംബരക്താധരം മേ മനസ്യാ വിരസാമാലാം ലക്ഷലാഭൈ. അല്ലയോ ഭഗവാനെ, മൃദുവായ കറുത്ത അളകങ്ങളോട് കൂടിയ മുടിയാൽ അലങ്കൃതമായ അങ്ങയുടെ മുഖാംബുജം യശോദാ മാതാവിനാൽ വീണ്ടും വീണ്ടും ചുംബിക്കപ്പെടുന്നു. അങ്ങനെയുള്ള അധരങ്ങൾ ബിംബപ്പഴം പോലെ, അങ്ങയുടെ അധരങ്ങൾ ബിംബപ്പഴം പോലെ ചുവന്നതാണ്. ഇപ്രകാരമുള്ള മനോഹരമായ അങ്ങയുടെ മുഖം എല്ലായ്പ്പോഴും എന്റെ ഹൃദയത്തിൽ ഉണ്ടാകണമേ. ആയിരക്കണക്കിനുള്ള മറ്റനുഗ്രഹങ്ങൾ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖ ജലാഭിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദിനം ബദാനു ഗ്രഹാണേശ മാമജ്ഞം ദൃശ്യ. അല്ലയോ പരമപുരുഷനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അല്ലയോ ദാമോദര, അനന്ത, വിഷ്ണു, അല്ലയോ പ്രഭു, എന്നിൽ സംപ്രീതനായാലും അങ്ങയുടെ കാരുണ്യം എന്നിൽ ചൊരിഞ്ഞ് ദുഃഖങ്ങൾ നിറഞ്ഞ സംസാര സാഗരത്തിൽ അകപ്പെട്ട ഈ മൂഢനെ ഉദ്ധരിച്ച് എന്റെ നേത്രങ്ങൾക്ക് ഗോചരനായാലും. കുബേരാത്മജൗ ബദ്ധമൂർത്തൈവ യദ്വാത് ത്വയാ മോചിതൗ ഭക്തി ഭജൗ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ നമോക്ഷേ ഗ്രഹോ മേ ശ്രീ ദാമോദരേഹ. അല്ലയോ ദാമോദര, മരഉരലിൽ ബന്ധിക്കപ്പെട്ട അങ്ങയുടെ ബാലരൂപത്തിൽ അങ്ങ് കുബേരപുത്രന്മാരായ കുബേരനെയും മണിഗ്രീവനെയും നാരദമുനിയുടെ ശാപത്തിൽ നിന്നും മോചിപ്പിച്ച് പരിശുദ്ധ ഭക്തരാക്കി മാറ്റി. അതുപോലെ ദയവായി എനിക്കും അങ്ങയുടെ പ്രേമഭക്തി നൽകിയാലും മറ്റൊരു മുക്തിയിലും എനിക്ക് യാതൊരാഗ്രഹവുമില്ല. നമസ്തേസ്തു ദാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോധരായാധ വിശ്വാസ്യ ധാംനേ നമോ രാധികായൈ ത്വദീയ പ്രിയായൈ നമോ നന്ദലീലായ ദേവായ ധൂഭ്യം. അല്ലയോ ദാമോദര, ഞാൻ അങ്ങയുടെ ഉദരത്തിൽ ബന്ധിച്ചിരിക്കുന്ന അത്യുജ്വല ശോഭയോട് കൂടിയ കയറിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സമസ്ത പ്രപഞ്ചങ്ങളുടെയും ഇരിപ്പിടമായ അങ്ങയുടെ ഉദരത്തിനും എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ ഏറ്റവും മികച്ച പ്രേമഭാജനമായ ശ്രീമതി രാധാറാണിക്കും ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അനന്തങ്ങളായ ലീലകളാടുന്ന പരമപുരുഷനായ അങ്ങേക്കും ഞാൻ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,